ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ബാമൂസ് കിച്ചൺ. അപ്പൊ ഞാൻ ഇന്ന് വീണ്ടും വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി റൈസും ആയിട്ടാണ്. ഇൻസ്റ്റന്റ് ബോട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ക്യാബേജ് റൈസ്. ക്യാബേജ് റൈസ് എന്ന് പറഞ്ഞാൽ ടിപ്പിക്കൽ ക്യാബേജ് റൈസ് അല്ല, ഇത് ക്യാബേജ് പുലാവ് ആണ്. അപ്പോ എങ്ങനെയാ ക്യാബേജ് പുലാവ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ക്യാബേജ് പുലാവ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കാൽ ക്യാബേജ് എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് ബസ്മതി റൈസ്, അര കപ്പ് കപ്പലണ്ടി. കപ്പലണ്ടി നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷെ അതിന്റെ ക്രഞ്ചി ടേസ്റ്റ് നല്ലൊരു ഫീലിംഗ് ആണ് അവസാനം. പിന്നെ ഗ്രൈൻഡ് ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് വെളുത്തുള്ളി. പിന്നെ നമുക്ക് ആവശ്യമുള്ള പൊടികൾ: മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, കായപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ നാരങ്ങനീര്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കറിവേപ്പില, മല്ലിയില. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. പിന്നെ എണ്ണ ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ യൂസ് ചെയ്യാം. ഇൻസ്റ്റന്റ് ബോട്ട് സോട്ടേ മോഡിലാക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കപ്പലിൻ്റെ ഒരു ക്രഞ്ചി ടൈവോട് വറുത്ത് കോരി മാറ്റണം. കപ്പലിക്ക് ഫ്രൈ ചെയ്ത് മാറ്റാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വച്ചിരുന്ന ക്യാബേജും അതുപോലെ സവാളയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കപ്പലിൻ്റെ ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം അതേ എണ്ണയിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ ജീരകം. ജീരകം ഒന്ന് പൊട്ടുമ്പോൾ നമുക്ക് അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമണം മാറുമ്പോൾ ഇതിലേക്ക് സവാള അരിയണം. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് സോട്ടേ ചെയ്യുമ്പോൾ ചെറുതായിട്ട് ഉള്ളിയുടെ കളറ് മാറും. അതിനുശേഷം നമുക്ക് ക്യാബേജ് ആഡ് ചെയ്യാം. നമ്മൾ എടുത്തു വെക്കുന്ന ഒരു കപ്പ് അരി അരമണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചേക്കണം. സോക്ക് ചെയ്തതിന് ശേഷം വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഡ്രെയിൻ ചെയ്ത ശേഷം അരി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് കറിവേപ്പില അരിയാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ നാരങ്ങനീര്, ഒരു ഒന്നേകാൽ കപ്പ് ചൂടുവെള്ളം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് പോട്ട് ഡീഗ്ലേസ് ചെയ്ത് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം അടച്ച്. കുക്കർ അടച്ചു, വാൽവ് സീലിംഗ് പൊസിഷനിലേക്ക് ആക്കി, സോട്ടേ ക്യാൻസൽ ചെയ്തതിന് ശേഷം പ്രഷർ കുക്ക് 5 മിനിറ്റ്സ്. ഇപ്പം നമ്മുടെ പുലാവ് റെഡി ആയിട്ട് ഒരു 20 മിനിറ്റ്സ് ആയി. ഞാനത് നാച്ചുറൽ റിലീസ് ആയോ എന്ന് നോക്കട്ടെ. ആയിട്ടില്ല, ബാക്കി ഞാൻ റിലീസ് ചെയ്യുവാണ്.
ഓക്കേ, പ്രഷർ മൊത്തം റിലീസ് ആയി. ഇത് ഓപ്പൺ ചെയ്യുവാണ്. ഇവിടെ പുലാവ് നല്ല കറക്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഫ്രൈഡ് പീനട്ട്സും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിരുന്ന സിലാൻഡ്രോം വെച്ചിട്ട് ഗാർണിഷ് ചെയ്യാം. അപ്പൊ നമ്മുടെ അടിപൊളി ക്യാബേജ് പുലാവ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബാക്കി വന്ന ക്യാബേജ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ലഞ്ചാണ്. അപ്പൊ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ തിരിച്ചു വരാം. അതുവരെയ്ക്കും ബൈ.